ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? വോയിസ് ക്ലിയർ ആണോ? കേൾക്കുന്നുണ്ട്, കാണുന്നില്ല. കേൾക്കാം പ്രഭുജി. ഒരു പ്രണാമം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതം ച മമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാതി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വിഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 2 ഗീത വിഷയ സംഗ്രഹം 1 പാർട്ട്. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നില്ലേ? കാണുന്നുണ്ട്. കാണുന്നുണ്ട്. ഒന്നാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടമശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറയുകയാണ്, അങ്ങനെ കരുണാത്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറയുകയാണ്, ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണുനീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. ശാശ്വതാത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വിലാപങ്ങളും കണ്ണുനീരും എല്ലാം എന്താണ്? ഭൗതികമായിട്ടുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണമാണ് എന്ന് പറയുന്നു. അതോടൊപ്പം ഒരു ആത്മാവിനോടുള്ള, ഒരു സഹജീവിയോടുള്ള
ആ ശാശ്വതമായിട്ടുള്ള ആത്മാവിനോടുള്ള അനുകമ്പയാണ് യഥാർത്ഥമായിട്ട് നമുക്ക് തോന്നേണ്ടത്. അതാണ് ആത്മ സാക്ഷാത്കാരം. മധുസൂദന എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു പേരാണ്. ഭഗവാൻ മധു എന്ന രാക്ഷസനെ വധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭഗവാന് മധുസൂദന എന്ന് പേര് വന്നു. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യ അകീർത്തികരമർജുന. ഭഗവാൻ പറയുകയാണ്, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യമെന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു, പലതരത്തിലുള്ള വാദമുഖങ്ങൾ അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയുന്നു. പക്ഷേ അതെല്ലാം തിരസ്കരിച്ചിട്ട് ഭഗവാൻ അർജുനനോട് പറയുകയാണ്, ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ എവിടുന്നാണ് വന്ന് പെട്ടത്? ജീവിതത്തിന്റെ മൂല്യമറിയുന്ന ഒരാൾക്ക് ഒരിക്കലും ഇത് യോജിച്ചതല്ല എന്ന് ഭഗവാൻ പറയുന്നു. ഇങ്ങനെ നമ്മളുടെ കർത്തവ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത് ഒരിക്കലും ശരിയായിട്ടുള്ള ആ മാർഗങ്ങളിലേക്ക്, ഉപരിലോകങ്ങളിലേക്ക് എന്നല്ല, അത് അകീർത്തിയിലേക്കാണ് എത്തുക. ആൾക്കാര് എന്താണ് നമ്മളുടെ ആ പരിഹാസം ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റ് നല്ല ഒരു മാർഗത്തിലേക്ക് അല്ലാതെ പോയിട്ട് ആ കർത്തവ്യത്തിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ അത് എല്ലാ മനുഷ്യനും അകീർത്തിയിലേക്കാണ് വന്ന് ചേരുക. പരമസത്യത്തെ അറിയുന്നവൻ അതിന്റെ സമാനമായ 3 ഭാവങ്ങളിലേക്കാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. 3 തലങ്ങളാണ് ഭഗവാന്റെ തന്നെ 3 എക്സ്റ്റൻഷൻ. അതാണ് വിസ്തരണം എന്നാണ്. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ബ്രഹ്മ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ജ്യോതി പരമമായിട്ടുള്ള വിസ്തരണമാണ്. അതിനോടൊപ്പം അതിനേക്കാൾ ഉയർന്ന പരമാത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാൻ സർവജീവജാലങ്ങളിലും അണുരൂപേണ പരമാത്മ രൂപേണ ജീവജാലങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. അപ്പോ ഇതെല്ലാം ആ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. ഭഗവാൻ തന്നെയാണ് അതിന്റെ ഹേതു. അങ്ങനെ ഭഗവാന്റെ ആ 3 ഭാവങ്ങളാണ് ബ്രഹ്മമെന്നും പരമാത്മാവെന്നും ഭഗവാൻ എന്നും അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഉപമയായിട്ട് കണക്കാക്കപ്പെടുന്നത് സൂര്യപ്രകാശം, സൂര്യ ഉപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളോട് സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കാം. ആ സൂര്യപ്രകാശം എന്ന് പറയുന്നാല് ഭഗവാന്റെ ആ ജ്യോതിയോട്, ആ ബ്രഹ്മജ്യോതിയോടാണ് സൂര്യപ്രകാശം ഉപമിക്കുന്നത്. അപ്പോൾ ആ പ്രാഥമിക തലത്തിലുള്ള വിദ്യാർത്ഥികൾ എന്നും പറയാം. പ്രാഥമിക തലത്തിലുള്ള ആളുകൾ ആ ഭഗവാന്റെ ആ ജ്യോതി കണ്ടിട്ട് ആ ബ്രഹ്മപദത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് യോഗികൾ യത്നിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ചിലര് അതിനോടപ്പുറം കടന്നിട്ട് ആ സൂര്യന്റെ ഉപരിതലത്തിലെ കുറിച്ചിട്ട് അറിയാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളെ കാണാം. അതേപോലെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള ആ വിജ്ഞാന കൊതുകികള് എന്ത് ചെയ്യും? ആ ഭഗവാന്റെ ആ പരമസത്യമായിട്ടുള്ള ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ ആ സൂര്യഗ്രഹത്തിന്റെ ആ ഗോളത്തിന്റെ ഉള്ളില് എന്താണ് എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ ആ ഭഗവാനെ, ഇതിന്റെ എല്ലാം ഹേതുഭൂതനായിട്ടുള്ള ആ ഭഗവാനെ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് പ്രാപിക്കുക എന്ന്
ഉപാസിക്കുന്ന വ്യക്തികളെയും കാണാൻ സാധിക്കുന്നു. അതാണ് 3 ഭാവങ്ങൾ. സൂര്യപ്രകാശം എന്ന് പറഞ്ഞാല് ആ ബ്രഹ്മത്തോട് ഉപമിക്കുന്നു. സൂര്യോപരിതലം എന്ന് പറഞ്ഞാല് ആ പരമാത്മാവിനോട് ഉപമിക്കുന്നു. സൂര്യഗ്രഹം ആ ഭഗവാനെ തന്നെയും ഉപമിക്കുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം കാരണഭൂതൻ ഭഗവാനാണ്. ആ സൂര്യഗ്രഹത്തിന്റെ തന്നെ വിസ്തരണമാണ് സൂര്യ ഉപരിതലവും സൂര്യപ്രകാശവും. അതേപോലെ തന്നെ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് പരബ്രഹ്മവും പരമാത്മാവും ബ്രഹ്മവും എന്ന് പറയുന്നു. ഭഗവാൻ എന്ന് പറയുന്നത്, ഭഗവാൻ എന്ന് നമ്മൾ കൃഷ്ണനെ വിളിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷനെയാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്. അതാണ് ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്ന് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് കൃഷ്ണനെ കീർത്തിക്കുന്ന ആ ഭാഗമുണ്ട്. അപ്പോ സർവ ശക്തികളും സർവസമ്പത്തും സർവശക്തിയും യശസ്സും സൗന്ദര്യവും ജ്ഞാനവും ത്യാഗവും അങ്ങനെ 100% ആരിലാണോ കുടികൊള്ളുന്നത് അതാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ എന്ന് വിളിക്കുവാൻ യോഗ്യത എന്ന് പറയുന്നത് കൃഷ്ണനെയാണ്. മറ്റ് ഉപദേവന്മാർക്ക് ഇതെല്ലാം ഉണ്ടെങ്കിലും 100% പരിപൂർണമായും അത് ഉൾക്കൊണ്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ്, ആദിപുരുഷനായിട്ടുള്ള ഭഗവാൻ മഹാപുരുഷനെയാണ്, പരമപുരുഷനെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകം. ക്ലൈബ്യമാസ്മകമപാർത്ഥാനൈതത്വയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ട പരന്തപ. ഹേ പാർത്ഥ, തരംതാണ, ഈ അണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് അത് യോജിച്ചതല്ല. ഇത് ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കുക. അപ്പോൾ ഇത് ആണുങ്ങൾക്ക് യോജിച്ച തരത്തിലുള്ള വാദങ്ങളല്ല നീ ഉന്നയിക്കുന്നത് അർജുന. ഈ തരത്തിലുള്ള ഹൃദയ ദൗർബല്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് എഴുന്നേൽക്കുവാൻ ഭഗവാൻ പറയുകയാണ്. പാർത്ഥൻ എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം പൃഥയുടെ പുത്രൻ. കുന്തി ദേവിയുടെ ഒരു പേരാണ് പൃഥ എന്ന് പറയുന്നത്. ആ പൃഥയുടെ പുത്രൻ എന്ന് പറയുന്നതാണ് പാർത്ഥൻ. കൃഷ്ണന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തി. കൃഷ്ണനുമായിട്ട് അർജുനന് രക്തബന്ധമുണ്ട്. പേരിന് മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണരും പിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായി കാണാൻ ഭഗവാൻ ഇഷ്ടപ്പെട്ടില്ല. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിപ്രതിയോത്സ്യാമി പൂജാഹാവരിസൂദന. അർജുനൻ പറയുകയാണ്, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായിട്ടുള്ള ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പോൾ പിന്നെയും അർജുനൻ പലതരത്തിലുള്ള വാദമുഖങ്ങൾ ഭഗവാനോട് നിരത്തുകയാണ്. എൻ്റെ ഗുരുതുല്യരായിട്ടുള്ള ആ ജനങ്ങളെയും ആ പിതാമഹനെയും ഞാൻ എങ്ങനെയാണ് പലതരത്തിലുള്ള ശസ്ത്രങ്ങളാൽ തിരിച്ചടിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഗുരുജനങ്ങളോട് വാക്സമരത്തിൽ പോലും ഏർപ്പെടരുതെന്നാണ് സാമാന്യ മര്യാദ. തന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനെയോ ഗുരുവായിട്ടുള്ള സാന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഈ രീതിയിലാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച വാദമുഖങ്ങൾ. അടുത്ത, ഗുരുനഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥ കാമാംസ്തു ഗുരു നിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിരപ്രതിഗ്ധാൻ. എന്റെ ഗുരുജനങ്ങളായിട്ടുള്ള മഹാത്മാക്കളുടെ ജീവിതം
കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതായിരിക്കും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. അപ്പോൾ അദ്ദേഹം പിതാമഹനെയും ഗുരുതുല്യരായിട്ടുള്ള ജനങ്ങളെയും എതിരിടുവാൻ തീർത്തും ആഗ്രഹിക്കുന്നില്ല. അതിന് പകരം ഈ സുഖങ്ങളെല്ലാം വിട്ടിട്ട് പോവുകയാണ് എന്നുള്ള രീതിയിലാണ് അർജുനൻ പറയുന്നത്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ടുള്ളവരെ ആ ഗുരുക്കന്മാരെ നമുക്ക് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾക്ക് ഗുരു ഉണ്ടെന്നുണ്ടെങ്കിൽ അവര് വൈദിക നിയമങ്ങൾ അനുസരിച്ചല്ല ജീവിക്കുന്നത്, ശരിയായിട്ടുള്ള രീതിയിലല്ല അവരുടെ മാർഗം എന്ന് കണ്ടാൽ ആ വിവേകം നശിച്ചു പോയിട്ടുള്ള ആ ഗുരുവിനെ ഉപേക്ഷിക്കുവാൻ വിധിയുണ്ട്. അതേപോലെ തന്നെ ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയതുകൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അപ്പോൾ അവര് എന്താണ് ചെയ്തത്? അധർമ്മത്തിന്റെ കൂടെ നിൽക്കുന്നു. വൈദിക ധർമ്മം അനുസരിച്ചിട്ട് ധാർമ്മിക ജീവിതം നയിക്കേണ്ട പിതാമഹന്മാരും ആ ഗുരുക്കന്മാരും എന്തു ചെയ്തു? അധർമ്മത്തിന്റെ പക്ഷം ചേർന്നു. അത്തരത്തിലുള്ള അവസ്ഥയില് ഇത്തരത്തിലുള്ള ഗുരുക്കന്മാരെയും മുതിർന്ന ബന്ധുജനങ്ങളെയും നമുക്ക് ഉപേക്ഷിക്കാം. അധർമ്മ പ്രവർത്തികളിലേക്ക് ചേർന്ന ആ ആളുകളെ ഉപേക്ഷിക്കുവാൻ വേണ്ടിയിട്ട് വിധി ഉണ്ട് എന്ന് സാരം. നൈതദ്ദിന്നക്കദരന്നോ ഗരീയോ യദ്വാ ജയേമ യദി വാ നോ ജയേയു യാനേവ ഹത്വാ ന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്രാഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ എന്താണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിട്ട് ഇരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ യുദ്ധത്തിന് നമ്മുടെ മുമ്പാകെ വന്നു നിൽക്കുന്നു. അപ്പൊ അർജുനന് മറ്റുള്ളവരെ സ്വന്തക്കാരെയെല്ലാം ഹനിക്കുന്നതിന് വളരെയധികം വിഷമമുണ്ട്. അവർ വളരെയധികം കുബുദ്ധിയോടെ പലതരം നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പാണ്ഡവരെ പല മാർഗങ്ങൾ ആലോചിച്ച് പ്രവർത്തിച്ചെങ്കിൽ പോലും അർജുനന് ഇവരോട് യാതൊരു തരത്തിലുള്ള അവരെ നശിപ്പിക്കണമെന്ന് യാതൊരു തരത്തിലുള്ള ആഗ്രഹമില്ല എന്ന് കാണാം. അത് അർജുനന്റെ ഒരു മഹനീയതയാണ്. അർജുനൻ മഹാനായിട്ടുള്ള ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായിട്ടുള്ള മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്ന് വ്യക്തമാകുന്നുണ്ട്. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്താൽ ജീവിച്ചു കൊള്ളാമെന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. തന്റെ ആത്മീയ ഗുരുവായിട്ടുള്ള കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂട്ടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവദാ യോഗ്യനാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കാം. കർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വം ധർമ്മസമൂഢചേതാഃ യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തിനെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്തെന്ന് യോജിച്ചത് എന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും. അപ്പോൾ ഇപ്പോഴും അർജുനന് എന്താണ് ശരിയായിട്ടുള്ള ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ള ആ ശിഷ്യനാണ് അർജുനൻ എന്ന് ഭഗവാനോട് അർജുനൻ പറയുകയാണ്. പൂർണ്ണമായും ഭഗവാന് അർപ്പിച്ചിട്ട് ആ ഗുരു ശിഷ്യ ആ രൂപത്തിലാണ് ഇപ്പോൾ കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ള ഉപദേശം തന്നാലും എന്ന് അർജുനൻ ഭഗവാനോട് പറയുകയാണ്. ജീവിത ലക്ഷ്യം നിറവേറ്റുവാൻ ഉതകുന്ന വഴി
കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസനായ ഒരു അധ്യാത്മ ഗുരുവിനെയാണ് സമീപിക്കേണ്ടത്. അപ്പോൾ നമ്മളെല്ലാവരും ശരിയായിട്ടുള്ള ഒരു ആധ്യാത്മികമായിട്ടുള്ള ഗുരുവിനെ തന്നെയാണ് സമീപിക്കേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രമറിയാതെ മനുഷ്യനെ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവർ കൃപണരാണ്. കൃപണനാണ് എന്ന് പറയുന്നു. ഭൗതികമായിട്ടുള്ള ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായിട്ടുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. അപ്പോൾ നമ്മൾ സർവ ജീവജാലങ്ങളിലേക്കാളും ഈ ഭൂമിയിൽ കാണുന്ന സർവ ജീവജാലങ്ങളെക്കാളും മനുഷ്യന് എന്തുണ്ട്? പറയൂ, എന്താണുള്ളത്? മനുഷ്യനും മറ്റു ജീവജാലങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആര് പറയും? എന്താണ്? സവിശേഷമായിട്ടുള്ള ആ ബുദ്ധിയാണ് ഭഗവാൻ എല്ലാ മനുഷ്യർക്കും തന്നിട്ടുള്ളത്. അത് ആ രീതിയിൽ തന്നെ ആ സവിശേഷ ബുദ്ധി എന്തിനാണ് തന്നിട്ടുള്ളത്? ആ ശരിയായിട്ടുള്ള മാർഗത്തിലേക്ക് ഭഗവാനെ കുറിച്ച് അറിയുവാൻ വേണ്ടിയിട്ടുള്ള ജ്ഞാനത്തിനുതകുന്ന ബുദ്ധിയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അവഗണിച്ചും കൊണ്ട് ആ പട്ടികളെയും പൂച്ചകളെയും മറ്റു മൃഗങ്ങളെ പോലെ ജീവിച്ചു മരിക്കുന്ന ആളുകൾ കൃപണനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഭൗതിക ജീവിത വീക്ഷണത്തോടെ മറ്റ് ഭൗതിക വീക്ഷണം എന്ന് പറഞ്ഞാല് മറ്റു സ്വന്തം കുടുംബം, അതുമാതിരി സമൂഹം, രാജ്യം, ഇങ്ങനെ സങ്കുചിതമായിട്ടുള്ള വ്യവസ്ഥിതികളിൽ കുടുങ്ങി അതിനോടൊപ്പിച്ചിട്ട് നമ്മൾ ജീവിതം നയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സമയം ഭൗതികതയിൽ മാത്രം മുഴുകി ജീവിക്കുന്ന ആളുകളെ കൃപണൻ എന്ന് പറയുന്നു. അവർ ആ രീതിയിൽ ജീവിക്കുകയും അത്തരത്തിൽ തന്നെ മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ അവരുടെ സവിശേഷ ബുദ്ധി ശരിയായിട്ടുള്ള രീതിയിലല്ല ഉപയോഗിക്കുക എന്ന് കണക്കാക്കാം. അപ്പോൾ അവർക്ക് ആ സവിശേഷ ബുദ്ധി കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആ മനുഷ്യന് സവിശേഷമായിട്ടുള്ള ബുദ്ധി ഭഗവാൻ തന്നിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് ആ കൃഷ്ണാബോധത്തോടുകൂടി ഭഗവത് സേവനത്തിലേക്ക് ആ ജീവിതത്തിനെ മാറ്റണം. അതല്ലെങ്കിൽ ഒരു കൃപണനെ പോലെ എല്ലാ മനുഷ്യന്മാരും ആ തരത്തിലുള്ള ഭൗതികതയിൽ മുഴുകിയ മനുഷ്യന്മാർ മരിച്ചു പോകുന്നു. അത്തരത്തിലുള്ള ജീവിതം ജീവിച്ചിട്ട് യാതൊരു കാര്യമില്ല. നഹി പ്രപശ്യാമി മമാനുപദ്യ ഋച്ഛോകമുച്ഛോഷണമീന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്മമൃദ്ധം രാജ്യം സുരാണാമതിചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുന്നില്ല എന്ന് അർജുനൻ ഭഗവാനോട് പറയുകയാണ്. എനിക്ക് ഈ ഇന്ദ്രിയങ്ങൾ അലട്ടുന്ന ഇത്തരത്തിലുള്ള വന്നു ചേർന്നിട്ടുള്ള ദുഃഖങ്ങളെ ശമിപ്പിക്കുവാൻ യാതൊരു ഉപായവും ഇപ്പോൾ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതുമായിട്ടുള്ള ദേവന്മാർക്ക് സ്വർഗത്തിൽ ഉള്ളതുപോലെ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും, അപ്പോൾ വളരെ ഉത്തമമായിട്ടുള്ള ഒരു സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഇത്തരത്തിലുള്ള സുഹൃത്തുക്കളെയും സ്വന്തക്കാരെയും പിതാമഹനെയും ഗുരുജനങ്ങളെയും എതിരിട്ടിട്ട് ഉള്ള ഒരു ജീവിതം വേണ്ട എന്ന് തന്നെയാണ് അർജുനൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ ചുട്ടുനീറ്റുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മികാചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുകയില്ല. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വാസനായ ഒരു ആത്മീയ ഗുരുവാകാൻ സാധിക്കുകയില്ല. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല.
അപ്പോൾ നമ്മൾക്ക് എത്ര തന്നെ സമ്പത്ത് ഉണ്ടായാലും സുഖങ്ങളും ഭോഗങ്ങളും അനുഭവിക്കേണ്ട അവസ്ഥ വന്നിരുന്നാൽ തന്നെയും നമ്മൾക്ക് ഈ ജനനവും വാർദ്ധക്യവും രോഗം മരണം എന്നിവയിൽ നിന്ന് മാറുവാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആ സവിശേഷ ബുദ്ധി ഉപയോഗിച്ചിട്ട് ആ കൃഷ്ണബോധശാസ്ത്രത്തിൽ നിപുണനാകണം. അല്ലാത്ത പക്ഷം നമ്മൾ കൃപണനായിട്ട് മരിക്കേണ്ടതായിട്ട് വരും. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരം തപ നയോസേതി ഗോവിന്ദമുക്ത്വാ തൂഷ്ണീം ബഭൂവഃ. സഞ്ജയൻ പറയുകയാണ്, ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ച് മൗനം പൂണ്ടു. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷമായിരുന്നിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ പരന്തപ ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. അപ്പോൾ മറ്റ് കൗരവ ഭാഗത്തുള്ളവർക്ക് അങ്ങനെ വരുമ്പോൾ അവർക്ക് സന്തോഷം തന്നെയാണ് വരുന്നത്. തമുവാച ഹൃഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം വച. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറയുകയാണ്, ശ്രീ ഭഗവാൻ ഉവാച സുഹൃത്തുക്കളായ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾക്ക് സ്വമേധയാ മറ്റേയാളിന്റെ ശിഷ്യനായി സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത് എന്ന് പറഞ്ഞാല് ഇപ്പോൾ വളരെയധികം ഉറ്റ സുഹൃത്താണ് കൃഷ്ണനും അർജുനനും. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു ഉപദേശത്തിന് വേണ്ടിയിട്ട് ആ ഭഗവാനോട് പരിപൂർണമായിട്ടും സമർപ്പിച്ചിട്ടുള്ള ആ ശിഷ്യഭാവത്തിലാണ് അർജുനൻ. ഇപ്പോൾ ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോട് എന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. അശോച്യാനന്യശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗദാസൂന ഗദാംസൂശ്ച നാനുശോചന്തി പണ്ഡിത. ഭഗവാൻ പറയാണ്, ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തതിനെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പോൾ നമ്മൾക്കും കൂടിയുള്ള ഒരു പാഠമാണ്. നമ്മൾ ശരിയായിട്ടുള്ള കൃഷ്ണാവബോധത്തില് മുഴുകിയിട്ട് ഭഗവത് സേവനം ചെയ്യുകയാണ് നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യം. അല്ലാതെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ അവസ്ഥാവിശേഷങ്ങളും മരിച്ചു പോയിട്ടുള്ള ആളുകളുടെ ഗുണഗണങ്ങളും ആ രീതിയിലുള്ള ചിന്തകൾ ഒരിക്കലും ബുദ്ധിമാന്മാർ ചെയ്യാറില്ല. ആവശ്യമില്ലാത്തതിനെ കുറിച്ചിട്ട് നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവും ഇല്ല എന്ന് ഭഗവാൻ ഇതിലൂടെ വ്യക്തമാക്കുന്നു. അറിവ് എന്ന പദാർത്ഥത്തിനെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താതാവായിട്ടുള്ള ആ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണ് ഈ അധ്യായത്തില് വിശദീകരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കുവാനുള്ളതാണ്, ഈ ശരീരം ത്യജിക്കുവാനുള്ളതാണ്. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ് ഒരു വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. ശരിയായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാല് വിജ്ഞാനം എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചിട്ടും ശരിയായിട്ടുള്ള ജ്ഞാനം ആ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ നിന്ന് അറിയുന്ന ഒരു വ്യക്തിയാണ് ശരിയായിട്ടുള്ള ജ്ഞാനിയും വിജ്ഞാനിയും. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപ നൈവ ന ഭവിഷ്യാമ സർവേ വയമതപരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല. ഇതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാർ എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല. അപ്പോൾ എല്ലാ കാലത്തും ഭഗവാനും ഉണ്ട്, അതേപോലെ തന്നെ ജീവാത്മാക്കളും ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഈ അവസ്ഥ ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല.
ഭഗവാന്റെ ആ അവസ്ഥയും അവസ്ഥാവിശേഷവും മറ്റ് ജീവാത്മാക്കളുടെ അവസ്ഥാവിശേഷവും ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. ആ സ്വത്വം അതേ രീതിയിൽ തന്നെ എപ്പോഴും നിലനിൽക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. സർവോത്കൃഷ്ടനായിട്ടുള്ള വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണൻ. ഭഗവാന്റെ സനാതനമായിട്ടുള്ള സുഹൃത്തായിട്ടുള്ള അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വതമായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുന്നവരോ അല്ല. അവരവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്. അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കുകയുള്ളൂ. അതേപോലെ തന്നെ പറയുകയാണ്, സർവ മനുഷ്യന്മാരും ജീവജാലങ്ങളും അതിന് അവരുടേതായിട്ടുള്ള ആ വ്യക്തിത്വമുണ്ട്. എല്ലാ മനുഷ്യന്മാരും ഇപ്പോൾ നമ്മൾ നശിച്ചു പോയാലും ആ വ്യക്തിത്വം അതേ രീതിയിൽ തന്നെ നിലനിൽക്കും. അപ്പോൾ ആ ശരീരം മാത്രമേ നമ്മൾ ത്യജിക്കുന്നുള്ളൂ. ആ സ്വത്വം, ആ ശരിയായിട്ടുള്ള നില അത് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമ്മളുടെ ആ സ്വത്വം, ആ നില എന്ന് പറയുന്ന ഐഡന്റിറ്റി, ഇതെല്ലാം ശാശ്വതമാണ്. ഇത് ഒരിക്കലും നശിക്കുകയില്ല. അതേപോലെ തന്നെ ആ ഭഗവാന്റെ ആ ശാശ്വതത്വവും അതേപോലെ തന്നെ ആ സ്വത്വവും അതേ രീതിയിൽ തന്നെ നിലനിൽക്കുന്നു. അതേപോലെ തന്നെ നമ്മളുടെ ആ ശാശ്വതത്വവും ആ രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വ്യത്യാസം എന്താണ്? പലതരത്തിലുള്ള ശരീരങ്ങൾ എടുത്തുകൊണ്ട് ഈ ജീവചക്രത്തിൽ തിരിയുന്നു എന്നുള്ളതാണ് ഭൗതികതയിൽ വലയുന്ന ആ ജീവാത്മാക്കളുടെ നില എന്ന് പറയുന്നത്. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ ശരിയായിട്ട് മനസ്സിലാകൂ. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മളുടെ ശരീരം പലതരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങൾക്കും വിഷയീഭവിക്കും. പലതരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങൾ നമ്മളുടെ ഈ ശരീരത്തിന് ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷേ ബാല്യം തുടങ്ങി ശിശു അവസ്ഥയിൽ തുടങ്ങി മരണം വരേക്കും. അപ്പോ സമചിത്തനായിട്ടുള്ള ഒരാൾക്ക് ഇത്തരത്തിലുള്ള പരിണാമത്തെ കുറിച്ചിട്ട് സംഭ്രമം ഉണ്ടാവുകയില്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തനായിട്ടുള്ള ആൾ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമത്തെക്കുറിച്ച് വ്യാമോഹം ഉണ്ടാവുകയില്ല. ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള ശാസ്ത്രങ്ങളും അറിവുകളും എല്ലാം വെച്ചിട്ട് നമ്മൾ മനനം ചെയ്തിട്ട് ആ രീതിയിൽ ജീവിക്കുന്നതായിട്ടുള്ള ആ ധീരൻ, ആൾക്ക് സമചിത്തതയുള്ള ആൾക്ക് ഒരിക്കലും ശരീര പരിണാമത്തെ കുറിച്ചിട്ട് വ്യാമോഹം ഉണ്ടാവുകയില്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല. അത് അശാശ്വതമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആ ഐഡന്റിറ്റി, ആ സ്വത്വം എന്നിട്ടുള്ളത് എന്താണ്? ശാശ്വതമാണ്. അതിനെ ഒരിക്കലും മുറിക്കുവാൻ വേണ്ടിയിട്ട് അത് വിഭജിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. നമ്മൾക്ക് ആകാശത്ത് സൂര്യചന്ദ്രനും നക്ഷത്രന്മാരും എങ്ങനെയാണ് ഉള്ളത് എന്നുള്ള പോലെ തന്നെയാണ് ആ ഭഗവാൻ ആ സൂര്യനെ പോലെ ഉപമിക്കുന്നു. പക്ഷെ ആ നക്ഷത്രങ്ങൾ നമ്മൾ ആ ജീവാത്മാക്കളെ നമ്മളെ പോലെ തന്നെ ഉപമിക്കുന്നു. നമ്മളുടെ ആ സ്വത്വം, സ്ഥിതി എന്ന് പറയുന്നത് ശാശ്വതമാണ്. അതിനെ മുറിക്കുവാനോ മറ്റുമൊന്നും സാധിക്കുകയില്ല. അതാണ് നമ്മൾ ഈ അദ്വൈത സിദ്ധാന്തം ഇത്തരത്തിൽ സ്വകാര്യം ഇല്ല എന്ന് പറയുന്നത്. ആത്മാവിനെ മുറിക്കാൻ സാധിക്കുകയില്ല. അതിൻ്റെ ആ സ്വത്വം ശാശ്വതമാണ് എന്ന് ഭഗവാൻ ഗീതയിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രാസ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദ അഗമപായിനോ നിത്യ സംസ്ഥിതിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികമായ
സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ അത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പോൾ നമുക്ക് ഈ ജീവിതത്തില് പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങൾ, സുഖങ്ങളും ദുഃഖങ്ങളും, മാനങ്ങളും അപമാനങ്ങളും, സഹനങ്ങളും പലതും, ദുഃഖങ്ങളും എല്ലാം നേരിടേണ്ടതായിട്ട് വരും. പക്ഷെ അത് ഇന്ദ്രിയാനുഭൂതികളിൽ നിന്നാണ് ഉണ്ടാകുക. പക്ഷെ അതിൽ നിന്നെല്ലാം അസ്വസ്ഥനാകാതെ നമ്മൾ ശരിയായിട്ടുള്ള ഭഗവാന്റെ അവബോധത്തിലും ഭഗവത് സേവനത്തിലും ഒഴുകിയിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അല്ലാതെ അതിന്റെ പിന്നാലെ ഒരിക്കലും പോകരുത്. അത് എന്താണ്? പരിണാമ വിധേയമാണ് ഈ അവസ്ഥാവിശേഷങ്ങൾ. അർജുനൻ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച രണ്ടു പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്ദേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. ഈ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ സാധിക്കുകയില്ല. യം ഹി ന വ്യതയന്തേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥരാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. സുഖങ്ങളിലും ദുഃഖങ്ങളിലും ഒന്നും അസ്വസ്ഥനാകാതെ സമനില വിടാതെ ഭഗവാന്റെ കൃപ കൊണ്ട് ഭഗവത്സ്മരണ കൊണ്ട് കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ മോക്ഷപ്രാപ്തിക്ക് അർഹനാണ് എന്ന് സാരം. പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങൾക്കും അതീതമായിട്ടുള്ള ആ അവസ്ഥ വരുന്ന വ്യക്തി മോക്ഷപ്രാപ്തിക്ക് അർഹനാണ് എന്ന് പറയുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കുവാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരേപോലെ സഹിക്കുവാൻ കഴിയുന്നവനുമായിട്ടുള്ള ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ ഉഭയോരഭിദൃഷ്ടോന്തസ്ത്വനയോ തത്വദർശിഭി. ഇല്ലാത്ത ഒന്നിന് നിലനിൽപ്പില്ല, സനാതനമായതിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പോൾ ശരിയായിട്ട് ഇല്ലാത്ത ഒന്നിന് ഒരിക്കലും ശാശ്വതമായിട്ടുള്ള നിലനിൽപ്പ് ഇല്ല എന്ന് പറയുന്നു. അപ്പൊ നമ്മള് പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ശരീരം നമ്മൾ നശിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചഭൂത അവസ്ഥകളിലേക്ക് തന്നെ തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി, ഇതിലേക്കൊക്കെ തന്നെ നമ്മളുടെ ശരീരം അതാത് അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോകും. അതൊരിക്കലും നിലനിൽപ്പില്ല, ശാശ്വതമില്ല ഈ ഭൗതിക ശരീരത്തിന്. സനാതനമായതിന് മാത്രം ആ ആത്മാവിന് എന്താണ് നമ്മളെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ആ ശരീരത്തിന് ഊർജം നൽകുന്നത്, ആ ആത്മാവിന് ആ സനാതനമാണ്, അതിന് നാശം ഇല്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു, ആത്മാവ് ശാശ്വതമത്രേ. അപ്പോൾ നമ്മൾ ഒരു ശിശു ബാല്യം എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് യൗവനം, വാർദ്ധക്യം ഉള്ള അവസ്ഥകളിലേക്കെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം നമ്മളുടെ ശരീരം പരിണാമ വിധേയം ആണ് എന്ന്. പക്ഷേ നമ്മളുടെ ആ ശരീരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആത്മാവ് ശാശ്വതം ആണ് എന്ന് നമുക്ക് അതിൽ കൂടെ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ശരീരം പരിണാമ വിധേയമാകുന്നത്. അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിൽ
വ്യത്യാസം എന്തെന്ന ബോധമുദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ശരിയായിട്ടുള്ള ബോധം നമ്മൾ പലതരത്തിലുള്ള മാലിന്യങ്ങളാൽ കലുഷമാണ്. അപ്പോൾ ആ നൈസർഗികം അതെല്ലാം മാറിയിട്ട് ആ നൈസർഗികമായിട്ടുള്ള ആ പരമപുരുഷനുമായിട്ടുള്ള ആ ബന്ധം ജീവാത്മാവ് സ്ഥാപിക്കുന്നതോട് കൂടിയിട്ട് നമ്മൾക്ക് ഇത്തരത്തിലുള്ള അജ്ഞത നശിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള ജ്ഞാനം ഭഗവാനാണ് തരുന്നത്. അപ്പൊ ആ ജ്ഞാനത്തിന്റെ അനുഭവത്താൽ ആ ഭഗവാന്റെ നിലയും നമ്മളുടെ നിലയും വളരെ വ്യക്തമായിട്ട് അറിയുവാൻ സാധിക്കുന്നു. അവിനാശിത്വ തദ്വിദ്യേന സർവമിദം തദം വിനാശം അവ്യയസ്യ നഖശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ഈ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ഈ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ആത്മാവ് ശാശ്വതമാണ്, അതിനെ നശിപ്പിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ചുരുക്കം. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായിട്ടുള്ള അവബോധം. അപ്പോൾ നമ്മൾ ശിശുവായിട്ടിരിക്കുന്ന അവസ്ഥയിലും ആ മരണത്തിലേക്ക് സന്നദ്ധമായിട്ടുള്ള അവസ്ഥയിലും നമുക്ക് ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ട്. അതാണ് വ്യക്തിപരമായിട്ടുള്ള അവബോധം. അത് ആ ആത്മാവിന്റെ സവിശേഷതയാണ്. മുടിയിഴത്തുമ്പിലിന്റെ 10,000-1 മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മകണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അവ നിരവധി ഉണ്ട്. അപ്പോൾ വളരെ 10,000-1 വലിപ്പം മാത്രമാണ് ഈ ജീവാത്മാവിനുള്ളത്. ആ ജീവാത്മാവ് ഒരു ആത്മീയ കണമാണ്. അവ നിരവധി ഉണ്ട് താനും. അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്ത ശരീരിണ അനാശിനോ പ്രമേയസ്യ തസ്മാദിദ്യസ്യ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തതുമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാല് ഈ ഇരിക്കുന്ന അർജുനനും ഒരു ജീവാത്മാവാണ്. യുദ്ധം ചെയ്തിട്ട് അവരോട് ആരോടാണ് എതിർക്കുന്നത്? അവരോടും അവർക്കും ആ ശാശ്വതമായിട്ടുള്ള അവസ്ഥ ഉണ്ട്. അതുമാതിരി അർജുനനും അവസ്ഥയുണ്ട്. അവരാരും ജീവിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. അതെല്ലാം അവസ്ഥ ഉള്ളത് അവരുടേതായിട്ടുള്ള ദേഹത്തിനാണ്. അതുകൊണ്ട് തന്റെ കൃത്യങ്ങളിൽ നിന്ന്, തന്റെ ആ ജോലിയിൽ നിന്ന് പിന്മാറാതെ കിട്ടിയിട്ടുള്ളത് പ്രവൃത്തി ധർമ്മം എന്താണോ അത് ചെയ്യുക എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിനെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തിപ്പോകുന്നു. സൂര്യപ്രകാശം എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് എന്ന് നമുക്കറിയാം. അതേ രീതിയിൽ ഈ ആത്മാവിന്റെ തേജസ് നമ്മളുടെ ഈ ശരീരത്തെ നിലനിർത്തുന്നു. നമ്മൾ എപ്പോഴാണോ ഈ ആത്മാവ് ശരീരം വിടുന്നത്, ആ തേജസ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഈ ശരീരം വിഘടിച്ച് തുടങ്ങുന്നു. ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യദേഹതം ഉഭൗതൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെടുന്നോ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. അപ്പോൾ ശരിയായിട്ട് എന്താണ്, ഒരിക്കലും ഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാല് അത് ആത്മാവിന്റെ ഹത്യയല്ല. എന്താണ്, ആ ഭൗതിക ആ ദേഹത്തിനാണ് നാശം വരുന്നത്. ആ ജീവാത്മാവ് ശാശ്വതമായിട്ടുള്ള അവസ്ഥയിലാണ് എന്ന് ഒരു ജ്ഞാനി മനസ്സിലാക്കും. ആത്മാവ് എന്താണ്, അതിന് നാശമില്ല, അതിന് കൊല്ലുക മരിക്കുക എന്നുള്ള ആ സ്ഥിതി ഒരിക്കലും വരുന്നില്ല. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അവരുടെ സ്വന്തമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള നിലയെ ഏത് ജീവിയെ ഹിംസിക്കുവന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചിട്ടും രാഷ്ട്രനീതി അനുസരിച്ചിട്ടും അഹിംസ എന്നുള്ളത് ശിക്ഷാർഹമാണ്. എങ്കിൽ പോലും ഇപ്പൊ പറയുന്നു ഭഗവാൻ അർജുനനോട് യുദ്ധം ചെയ്തിട്ട് മറ്റുള്ളവരെ ഹിംസിക്കാൻ. അതെന്തിനാണ്? അത് അവരുടെ അർജുനൻ ക്ഷത്രിയനാണ്. അവരുടെ നിയതമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് അധർമ്മികളെയെല്ലാം സംഹരിച്ച് ധർമ്മത്തെ ഉയർത്തുകയാണ്. അതുകൊണ്ട്
അത്തരത്തിലുള്ള ഹിംസ പാപമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ച് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള ഹിംസ തൻ്റെ സ്വന്തമായിട്ടുള്ള ആസക്തിയോ തന്നിഷ്ടപ്രകാരവും അല്ല. അത് എന്തിനാണ്? അധർമ്മത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, ധർമ്മത്തെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യുദ്ധം വരുന്നത്. അർജുനൻ ക്ഷത്രിയനാണ്. അർജുനന്റെ നിയതമായിട്ടുള്ള ആ കർമ്മം എന്ന് പറഞ്ഞാല് അധർമ്മികളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. നജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവുകയുമില്ല. ഭാവിയിൽ അത് ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ് ആ ജീവാത്മാവ്. അത് ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അത് വേറൊരു ദേഹത്തിലേക്ക് പോവുക മാത്രമാണ് ചെയ്യുന്നത്. സാധാരണ ഭൗതികതയിൽ മുഴുകിയ ഒരു ജീവാത്മാവ് വേറൊരു ദേഹമെടുത്ത് അണയുകയാണ് ചെയ്യുന്നത്. അത് അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ്. പക്ഷെ ഒരു മുക്ത ആത്മാവ്, ജീവാത്മാവ് ഭഗവാന്റെ ഭഗവദ്ധാമത്തിലേക്ക് എത്തുന്നു. പക്ഷെ ഒരു ജീവാത്മാവ്, ഭൗതികതയിൽപ്പെട്ട ജീവാത്മാവും നിത്യനും ശാശ്വതനും പ്രാചീനനും തന്നെയാണ്. അത് മരണശേഷം ആ ഒരു ഉടുപ്പ് നമ്മൾ പഴയ ഒരു വസ്ത്രം മാറ്റുന്നത് പോലെ അത് മാറ്റിയിട്ട് പുതിയ ഒരു വസ്ത്രം എടുത്തിട്ട് അണിയുന്ന പോലെയാണ് പുതിയൊരു ദേഹം എടുത്ത് അണിയുന്നത്. കിഴവനെന്ന് കരുതപ്പെടുന്ന ഒരാൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടാകുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കുകയില്ല. അതെപ്പോഴും നിത്യ ഊർജം കൊടുക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ആത്മാവിന്. പക്ഷെ ആ ശരീരം അത്ര തന്നെ എത്തുന്നില്ല. അത് പരിണാമ വിധേയമാണ്. അപ്പൊ അത്ര തന്നെ ഒരു ഊർജം 90 വയസ്സുള്ള ഒരു വാർദ്ധക്യാവസ്ഥയിൽ എത്തിയ ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് ഇപ്പോഴും തോന്നുന്നു എന്നുള്ളത് ആ ആത്മാവിന്റെ അവസ്ഥാവിശേഷമാണ് ഈ കാണിക്കുന്നത്. പരമാത്മാവും അണുമാത്രമായ ആ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ആ ഹൃദയാന്തഭാഗത്ത് കുടികൊള്ളുന്നു എന്ന് വരുന്നു. വേദാവിനാശിനം നിത്യം യേനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥാൻ ഖം ഖാദയതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമമില്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കുവാനോ എങ്ങനെ കഴിയും? അപ്പോൾ ശരിയായിട്ടുള്ള ആ ആത്മാവിന്റെ സ്ഥിതി അറിഞ്ഞിട്ടുള്ള ഒരാൾക്ക് ഒന്നിനെയും ഹിംസിക്കാനോ അതിനെ ഹിംസ ചെയ്യുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുവാനോ എങ്ങനെ കഴിയും? ശരിയായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനിയും ആ ഭഗവാന്റെ ശാസ്ത്രങ്ങൾ അറിഞ്ഞിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും ഹിംസിക്കാനോ ഹിംസയ്ക്ക് വേണ്ടി പ്രേരിപ്പിക്കുവാനോ സാധിക്കുകയില്ല. സമാധാനപ്രിയനായിട്ടുള്ള ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. നീതിശാസ്ത്രാനുസൃതമാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടുംപാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കുവാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. അപ്പോൾ ആ പ്രവൃത്തിയിൽ ഒരു ജഡ്ജിക്ക് ഒരിക്കലും മുന്നിൽ നിൽക്കുന്ന ഒരു ഘാതകന് മരണശിക്ഷ കൊടുക്കണം എന്നുള്ള ഒരു ആസക്തിയോട് കൂടിയിട്ട് പറയുന്നതല്ല ചെയ്യുന്നത്. അത് ആ വ്യക്തിയുടെ നീതി നിർവഹണത്തിന് ഭാഗമായിട്ട് വിധിക്കുന്ന ഒരു വിധിയാണ് എന്ന് നമ്മൾ കണക്കാക്കണം. അപ്പോൾ ആ വിധിക്ക് അതിന്റെ കർത്താവായിട്ടുള്ള ആ ജഡ്ജിയെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. നീതിശാസ്ത്ര അനുസൃതമാണ് ആളെ ഹിംസിക്കുവാൻ വേണ്ടിയിട്ട് ആജ്ഞാപിക്കുന്നത് എന്ന് ഇതിൽ കൂടെ മനസ്സിലാക്കാം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃണ്ണാതി നരോപരാണി
തഥാ ശരീരാണി വിഹായ ജീർണാൻ അന്യാനി സംയാതി നവാനി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ആ ദേഹി എന്നാൽ ജീവാത്മാവ് പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നു. അണുമാത്രനായിട്ടുള്ള ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പോൾ നമ്മൾക്ക് ഇച്ഛിച്ച ആ അവസ്ഥാവിശേഷത്തിലേക്ക് തന്നെയാണ് അടുത്ത ഒരു ജന്മത്തിലേക്കും പോകുന്നത്. അതും ആ പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെയാണ് പരമാത്മാവ് അണുമാത്രനായിട്ടുള്ള ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നത്. നമ്മള് ഭോഗങ്ങളുടെയും സുഖങ്ങളുടെയും പിന്നാലെ പോയി കഴിഞ്ഞാല് അത്തരത്തില് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അന്ന് ആ രീതിയിൽ തന്നെ അവർക്ക് അതിന് സാധ്യതമാകുന്ന രീതിയിലുള്ള ഒരു ദേഹം അടുത്ത ജന്മത്തില് ലഭിക്കുന്നു. ഒരു വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരും ഇരിക്കുന്നുവെങ്കിലും ഭോക്താവായിട്ടുള്ള പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായിട്ടുള്ള സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കുവാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലകളിൽ നിന്നും മുക്തനാകും. അപ്പോൾ തന്നിൽ തന്നെ നിലനിൽക്കുന്ന ആ പരമാത്മാഭാവത്തിലുള്ള ആ ഭഗവാനെ മാത്രം നേരെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. നമ്മളുടെ ആ ജീവാത്മാവിന്റെ സർവ ഉത്കണ്ഠകളും ആ മോഹങ്ങളും തന്നെ അടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക നൈനം ക്ലേദയന്ത്യാപോ നശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കുവാനാകില്ല. അപ്പോൾ നമ്മൾ മുമ്പ് കണ്ടു നമ്മളുടെ ആ ശാശ്വതത്വം, എല്ലാ മനുഷ്യന്മാരുടെയും ശാശ്വതത്വം എന്നുള്ളത് അനന്തമാണ്. ആ ജീവാത്മാവിനെ ഒരിക്കലും മുറിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അത് എന്നും ഉണ്ടായിരുന്നു, എപ്പോഴും ഉണ്ടാകും, ഇനിയും ഉണ്ടാകും. അത് ശാശ്വതമായിട്ടുള്ള അവസ്ഥയിലാണ് ആത്മാവിന്റെ സ്ഥിതി. അതിനെ ഒരിക്കലും മുറിക്കുവാനോ അഗ്നിക്ക് ദഹിക്കുവാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കുവാനോ കഴിയുകയില്ല എന്ന് പറയുന്നു. എത്ര ശാസ്ത്രീയമായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറാനോ മുറിക്കുവാനോ നശിപ്പിക്കുവാനോ ഒരാൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. അക്ഷേദ്യോ യമദാഹ്യോയ അക്ലേദ്യോ ശോഷ ഏവച്ച നിത്യ സർവഗതസ്ഥാണു രജലോയം സനാതന. ജീവാത്മാവിനെ മുറിക്കുവാനോ ദഹിപ്പിക്കുവാനോ കുതിർക്കുവാനോ ഉണക്കുവാനോ കഴിയുകയില്ല. ഒരു തരത്തിലുള്ള മാറ്റങ്ങൾക്കും ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യന് ഒരു ജീവാത്മാവിനെ വേറൊരു ജീവാത്മാവിനെ മുറിക്കുവാനോ ദഹിപ്പിക്കുവാനോ കുതിർക്കുവാനോ ഉണക്കുവാനോ യാതൊന്നും കഴിയുകയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കുവാൻ കഴിവുള്ളതും നമ്മളുടെ അവസ്ഥ ശാശ്വതമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് സർവത്ര ഗമിക്കാൻ, സർവ സ്ഥലത്തും ഗമിക്കുവാൻ, പോകുവാൻ കഴിവുള്ളതും സർവ പരിണാമങ്ങൾക്കും അതീതനും അചഞ്ചലമോ ആണ്, നിത്യനും ആണ് ഈ ആത്മാവ്. അത് ഒരു തരത്തിലുള്ള പരിണാമങ്ങൾക്ക് വിധേയമാകാതെയാണ് ഈ ആത്മാവിന്റെ സ്ഥിതി. അത് അചഞ്ചലവുമോ, യാതൊരു തരത്തിലുള്ള ചഞ്ചലതയും ഈ ആത്മാവിന് ഇല്ല. അതേപോലെ തന്നെ ജീവാത്മാവ് നിത്യമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ സർവത്ര ഗമിക്കുവാൻ ശേഷി എന്ന് പറയുന്നത് ആ ശരീരം വിട്ട അവസ്ഥയിലാണ് ജീവാത്മാവിന് ആ സർവ ആഗമന ശേഷി കിട്ടുന്നത്. നമ്മളിപ്പോ എന്താണ് ഉള്ളത്? ഒരു തത്ത കൂട്ടില് ഒരു തത്ത ഉള്ള കണക്കെയാണ് നമ്മൾ ആ ബദ്ധനായിട്ടുള്ള ഒരു ജീവാത്മാവ് ആണ്. ആ രീതിയിലാണ് നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥ. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുകയില്ല. അത് ശരിയായിട്ടുള്ള ജീവാത്മാവിന്റെ വ്യക്തിത്വം എപ്പോഴും എല്ലാ കാലത്തും നിലനിൽക്കുന്നു. അത് ഒരിക്കലും വേറൊന്നിലേക്ക് ലയിക്കുകയില്ല. അത് അതേ രീതിയിലുള്ള ആ സെപ്പറേറ്റ് ഐഡന്റിറ്റി അതേ രീതിയിൽ തന്നെ നിലനിർത്തുന്നു. അതെപ്പോഴും അതേ രീതിയിൽ തന്നെ തുടരുന്നു. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ആ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സുലിംഗമായി നിലകൊള്ളുവാൻ ഇഷ്ടപ്പെട്ടേക്കാം.
അപ്പോൾ എന്താണ് ലയിക്കുകയല്ല ചെയ്യുന്നത്, ആ പരമ ദിവ്യോത്തമ പുരുഷന്റെ, ആ കൃഷ്ണന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരാത്മീയ സ്ഫുലിംഗമായിട്ട് ആ ഭഗവാന്റെ അടുത്ത് തന്നെ നിലകൊള്ളുവാനാണ് ആ ഒരു കൃഷ്ണാവബോധമുള്ള ഒരു ജീവാത്മാവ് ഇഷ്ടപ്പെടുക. പക്ഷേ ബുദ്ധിമാന്മാരായിട്ടുള്ള ആ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. ബുദ്ധിമാന്മാരായിട്ടുള്ള ആ കൃഷ്ണാവബോധം ഉദിച്ച ജീവാത്മാക്കൾ ആ ഭഗവാന്റെ സംഘം, ഭഗവാനെ അറിയുന്നതിന്, ആ സംഗമത്തിന് വേണ്ടി, ഭഗവത് പാദം എത്തുന്നതിന് വേണ്ടിയിട്ട് ആ ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു. എങ്കിൽ തന്നെയും ആ ഒരു ജീവാത്മാവിന് ശരിയായിട്ടുള്ള ആ സ്വത്വം നഷ്ടപ്പെടുകയില്ല. അതൊരിക്കലും ഭഗവാനിലേക്ക് ലയിക്കുകയും ഇല്ല എന്ന് പറയുന്നു. അവ്യക്തോയമചിന്യോയ അവികാര്യോയമുച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് തന്നെ ശരീരത്തെക്കുറിച്ച് ദുഃഖിക്കരുത്. അപ്പോൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാലും എന്താണ്, ആത്മാവ് ശാശ്വതമാണ്. അത് അദൃശ്യനും, അതൊരിക്കലും ഒരാൾക്ക് നമ്മളുടെ ആ മാംസചക്ഷുഷ് കൊണ്ട് കാണുവാൻ സാധിക്കുകയില്ല. നമ്മളുടെ ഈ ബുദ്ധി കൊണ്ട് നമുക്ക് ചിന്തിക്കുവാനും സാധിക്കുകയില്ല ആത്മാവിന്റെ സ്ഥിതി എന്താണെന്ന്. നമുക്ക് ഈ തന്നിട്ടുള്ള ഈ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമുക്ക് ആത്മാവിന്റെ, ആ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഹിന്റ്, ഒരു ക്ലൂ എന്ന രീതിയിൽ മാത്രമാണ് നമുക്ക് ഈ അവസ്ഥാവിശേഷങ്ങൾ അറിയാൻ പറ്റുന്നത്. അതല്ലാതെ നമുക്ക് ഇതിനും അചിന്യമാണ് എന്താണ് ആത്മാവിന്റെ സ്ഥിതി എന്ന് പറയുന്നത്. നമുക്ക് ഈ ബുദ്ധിവിശേഷം കൊണ്ട് ചിന്തിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അതേപോലെ തന്നെ മാറ്റമില്ലാത്തതുമാണ് ആത്മാവ്. ഇതറിഞ്ഞതുകൊണ്ട് ഇതറിഞ്ഞിട്ട് ഈ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കുവാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് പറയുകയാണ്. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശിനിയിലൂടെ കാണാനാവാത്ത വിധം സൂക്ഷ്മതമാണ് ആത്മാവ്. തന്മൂലം അദൃശ്യനും തന്നെയാണ്. മാനുഷിക പരിഗണനയിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കുവാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ആകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റൂ. അധശൈന്യം നിത്യജാതം നിത്യവാമന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായിട്ട് മരിക്കുകയും ചെയ്യുന്നു എന്ന വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. ആത്മാവ് ജീവന്റെ ലക്ഷണമാണ്. ആത്മാവ് ജനിക്കുകയും എന്നേക്കും മരിക്കുകയും ചെയ്യുന്നു എന്ന് ഉള്ള വ്യഥ ആയിട്ടുള്ള, ശരിയായിട്ടുള്ള, ഫോൾസ് ആയിട്ടുള്ള ആ ഒരു വിശ്വാസം, നിന്നില് തെറ്റായിട്ടുള്ള വിശ്വാസം വച്ചു പുലർത്തുന്നു എങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനൊന്നും ഇല്ല എന്ന് പറയുന്നു. ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരാത്മാവ് ഇല്ലെന്ന് വിശ്വസിക്കുന്ന ഒരു തത്വചിന്ത ആ ഭഗവാന്റെ ആ സമയത്തും ആ ചാർവാകമായിട്ടുള്ള തത്വചിന്തകൾ, ഭൗതിക തത്വചിന്തകൾ ആ കാലത്തും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായിട്ടുള്ള തത്വജ്ഞാനികളും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരമെന്ന് പറയുന്നു. മഹാബാഹോ, കൈക്കരുത്തുള്ളവനെ, വൈദിക ധർമ്മത്തിന് എതിരായിട്ടുള്ള വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിക്കുന്നില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനുമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകാം, ആ ഭഗവത്ഗീത ഭഗവാൻ പറയുന്ന സമയത്തും ആ വൈദിക പ്രമാണങ്ങൾ അല്ലാതെയുള്ള അവൈദികമായിട്ടുള്ള പ്രമാണങ്ങളുടെയും പ്രചരണം ആ കാലത്ത്, ഭൗതികവാദവും ആ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ജാതസ്യ ഹി ധ്രുവോർ മൃത്യോർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യോർത്ത നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചയമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായിട്ടുള്ള കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല.
അപ്പോൾ ജനിച്ച ഒരാൾക്ക് മരണവും മരിച്ച ഒരാൾക്ക് ജനനവും ഉണ്ട്. അതിനാൽ അനിവാര്യമായിട്ടുള്ള തന്റെ കർത്തവ്യം ഏതെന്ന് മനസ്സിലാക്കി അത് നിർവഹിക്കുക. അതിൽ നീ ഒരിക്കലും വ്യസനിക്കേണ്ടതില്ല എന്ന് പറയുന്നു. ഇത് അനാവശ്യമായിട്ടുള്ള യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിന്റെ നീതിപാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പോൾ നമ്മളുടെ നന്മയ്ക്കായിട്ട്, മാനുഷികമായിട്ടുള്ള കുലങ്ങളുടെ നന്മയ്ക്കും അധർമ്മങ്ങളുടെ വിനാശനത്തിനും വേണ്ടിയിട്ട് ഹിംസ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഹിംസ ചെയ്തിരുന്നത് ആ കാലത്ത് ക്ഷത്രിയരാണ്. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് വന്നു ചേരുന്നിട്ടുള്ള കർമ്മം അത് നീതി പാലനത്തിന് ഉതകുന്നതാണ്. അത്തരത്തിലുള്ള യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. എങ്കിൽ പോലും നമ്മൾ അനാവശ്യമായിട്ടുള്ള ഒരു ജന്തുഹിംസ വിലക്കുന്നു. അവ്യക്താദീനി ഭൂതാനി വ്യക്തമാധ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലുള്ള ജീവഗണങ്ങളെയും ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്താണ്? അപ്പോൾ ഈ ഒരു ജീവന്റെ അവസ്ഥ, സർവജീവ ജാലങ്ങളും സൃഷ്ടിയുടെ ആരംഭത്തില് പ്രകടമാകുന്നില്ല, മധ്യത്തില് ആണ് ആവിർഭാവം കൊള്ളുന്നത്. അത് നശിക്കുമ്പോൾ അത് അവ്യക്തമായിട്ടും പോകുന്നു. അങ്ങനെ വരുമ്പോൾ ആ ജീവൻ പല സമയത്തും ഉത്ഭവിക്കുകയും അതിന്റെ നില കഴിയുമ്പോൾ അത് ദേഹം നശിച്ചു പോകുമ്പോൾ ജീവൻ വേറൊരു ദേഹത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇത് അങ്ങനെ അതിന്റെ ആ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ വരുമ്പോൾ അത് ഒരു വ്യസനത്തിന്റെ ആവശ്യം ഒരിക്കലും ഇല്ല എന്ന് പറയുന്നു. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികരെന്നാണ് വിളിക്കുന്നത്. ആത്മാവിന്റെ ആ സ്വസ്ഥിതി വിശ്വസിക്കാത്തവരെ നാസ്തികരെന്ന് വിളിക്കുന്നു. ശരീരം ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായിട്ടുള്ള ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല. സ്വപ്നം പോലെ ഒന്നാണിത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദ്വദതി തദൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്വാപ്യേനം വേദ നചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെ ആശ്ചര്യപൂർവം കേൾക്കുന്നു. ചിലരാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒന്നും മനസ്സിലാകാൻ സാധിക്കുന്നില്ല. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിൽ പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലങ്ങളിൽ ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മമായിട്ടുള്ള ജീവാണുക്കൾ ഓരോന്നിലും അണുമാത്രനായിട്ടുള്ള ആത്മാവ് സ്ഥിതി ചെയ്യുന്നു. ഇത് വളരെയധികം വിസ്മയകരമാണ്. മായാമോഹിതരായിട്ടുള്ള ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി വസ്തുക്കളിൽ ആകൃഷ്ടനായിട്ട് തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരം പരാജയത്തിലെ കലാശിക്കൂ. നന്നേ സൂക്ഷ്മമായിട്ടുള്ള ഒരണുവിന് ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതുമാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതിക ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കുവാൻ ആവില്ല. ഒരു പരിശുദ്ധ കൃഷ്ണഭക്തന്റെ അഹൈതുകമായിട്ടുള്ള കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ പറ്റി, ഭഗവാനെ പറ്റി ശരിയായിട്ട് അറിയുവാൻ കഴിയുകയുള്ളൂ. ദേഹി നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അനശ്വരനാണ്, ജീവാത്മാവ് അനശ്വരനാണ്. അതിനെ കൊല്ലുവാനോ ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതായിട്ട് ഇല്ല. അപ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള പരിണാമത്തിൽ കൂടി ദേഹം അതിൻ്റെതായിട്ടുള്ള പ്രക്രിയയിൽ കൂടി നശിക്കുകയും ആ ദേഹി രണ്ടാമതും അതിൻ്റെ ഇച്ഛയ്ക്കൊത്ത് വീണ്ടും ഒരു പുതിയ ദേഹം എടുത്ത് അണിയുകയും ചെയ്യുന്നു എന്ന് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള വ്യസനവും ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ. 30 ശ്ലോകമാണ് 2ാമത്തെ അധ്യായത്തിൽ എന്ന് എടുത്തു കഴിഞ്ഞത്.
അടുത്ത ദിവസം എന്താ അടുത്ത പാർട്ട് രണ്ടാമത് ബാക്കിയുള്ള ശ്ലോകങ്ങളും എടുക്കുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 30 ശ്ലോകം എടുത്തതിന് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അത് അറിവുള്ളതാണെങ്കിൽ പറഞ്ഞു തരാം, അല്ലെങ്കിൽ ചോദിച്ചിട്ട് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.